ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഐബെല്ലിൻ്റെ സബ് ബ്രാൻഡായ വോർമർ ഒരു അടിപൊളി വെൽഡിംഗ് മെഷീൻ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഐബെല്ലിൻ്റെ തന്നെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു വെൽഡിംഗ് മെഷീനാണിത്. ഇത് വാങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ വർക്കുകൾ നമുക്ക് തനിയെ ചെയ്യുവാനായിട്ട് ഇത്തരത്തിലൊരു മെഷീൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കളർ ഒരു പ്രത്യേകതരം കോമ്പിനേഷൻ മഞ്ഞയും കറുപ്പും കൂടെ. സാധാരണ എല്ലാ വെൽഡിംഗ് മെഷീനും ചുവപ്പാണ്, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ മേടിച്ചത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അതിലുപരി നല്ല പാക്കിങ്ങിലാണ് സാധനം നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ മേടിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും ഗ്യാരണ്ടി, അതുപോലെ സർവീസ് പ്രധാനമായും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ ബോക്സ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഒരു അടിപൊളി വെൽഡിംഗ് ഗ്ലാസ്. കണ്ടില്ലേ, എത്ര രസകരമായ ഒരു സേഫ്റ്റി ഐറ്റമാണ് ആ വെൽഡിംഗ് ഗ്ലാസ്. അതുകൂടാതെ നമുക്കൊരു ചെറിയ ബ്രഷ്, അതുപോലെ തന്നെ ഒരു ചെറിയ വെൽഡിംഗ് ഹാമർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ്ട് അത്തരത്തിൽ നല്ല ക്വാളിറ്റിയുള്ള കേബിൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി തോന്നുന്ന എർത്ത് ലിഡ് കേബിൾ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കൊമേഴ്സ്യൽ വർക്കിനൊക്കെ വേണ്ടി നമുക്ക് സാധിക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയ പരിപാടികൾക്കൊക്കെ ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇത് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 2 കിലോ 2.5 കിലോ ആ ഒരു ലെവലിലേ ഇതിൻ്റെ ഒരു ഭാരം വരുന്നുള്ളൂ. കണ്ടോ, എത്ര നല്ലൊരു ഫിനിഷിങ് ഉണ്ട് കേട്ടോ ആ പ്രോഡക്റ്റിന്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിലും നല്ല രസകരമാണ് കാണാൻ തന്നെ. അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ മഞ്ഞ കറുപ്പ് ആ ഒരു കോമ്പിനേഷൻ രസകരമായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് മേടിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ പണികളൊക്കെ നമുക്ക് നൈസായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ വെൽഡ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ, അതായത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉള്ള ഒരു വെൽഡിങ് ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഈ തരത്തിലുള്ള നല്ല നല്ല വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് and share. The pain that's deep inside is what defines. So I won't give up, I'm gonna make it to the top. I don't care what's in my way, I swear I'm never gonna stop. I could fall flat on my face and I swear I won't get back up, 'cause I don't deserve a thing, and the road